എന്റെ കുഞ്ഞ ദേഷ്യം വന്ന് എന്റെ ദേഷ്യം വന്നേരി മിന്നു. ഞങ്ങള് പൈനാപ്പിളിന്റെ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇത്തിരി കൊത്തട്ടടാ. കൊത്തിക്കോ, കൊത്തിക്കോ, ഇത്തിരി കുത്താൻ കൊടുക്കടാ. കൊത്തിക്കോ, പച്ചമുളക് മതി. അല്ല അല്ല അല്ല, പൂച്ച വരും പൂച്ച. അയ്യോ, അതാ കോഴി. കോഴി എവിടെ? കോഴി കോഴി ഒന്നായിട്ട് നിലവിളിക്കണേണ്ടാ. ഇപ്പൊക്കെ സൈലന്റ് ആയിരിക്കുന്ന കാരണം സൗണ്ട് ഇല്ലാത്തത്, നോയ്സർ ഇല്ലാത്തത്. തൊട്ട് തൊട്ട് വീടായത് കൊണ്ടേ ടി വി ഇട്ടിട്ടും കുട്ടികളും ഒക്കെ ബഹളമാണ്. അതുകൊണ്ടാണ് പല അപശബ്ദങ്ങളൊക്കെ വരുന്നത് കേട്ടോ. എന്റെ കുഞ്ഞാ, വെയില് നല്ലോണം ഉണ്ടാവട്ടെ. എത്ര പ്രാവശ്യം കുട്ടി മുകളിലേക്ക് കയറിയെന്നറിയോ? മിനു, നിന്റെ നീ ചെക്കനെ വിളിക്ക്, ഈ പൊട്ടച്ചക്കനെ. നീ പോയപ്പോ തൊട്ടിട്ട് ഇവിടെ കിടന്നിട്ട് പരക്കം പായാണ്. ഇത് കേട്ടോ, ഞങ്ങള് കൊറോണക്ക് അതിനുള്ളൊരു മരുന്നാണിത്. എന്താന്ന് വെച്ചാലേ അയമോദകം എന്ന് പറഞ്ഞ സാധനവും ഈ നമ്മള് ഒരു പാറ്റ ഗുളിക എന്നൊക്കെ പറയില്ലേ, പോ അത് രണ്ടും കൂടെ പൊടിച്ചിട്ട്, പോടാ ചെക്ക, അതിലൊന്നും തൊടാൻ പറ്റില്ല നിങ്ങക്ക്. രണ്ടും കൂടെ പൊടിച്ചിട്ട് ഇനിയിപ്പോ ഇത് വേണം വേണ്ടി വരികയാണ്. കൊണ്ട് പോടേടി. ആരാ കൊത്തിയതിപ്പോ? റോക്കി റെഡ്മിനെ കൊത്തിയത്. അപ്പൊ അത് രണ്ടും കൂടെ സമം പൊടിച്ചിട്ട് മണത്ത് പറഞ്ഞാല് നമ്മുടെ ത്രോട്ട് വിരക്ക് എത്തും. അതിന്റെ ഒരു ഭയങ്കര ഇതാണ്. അലർജി മറ്റേ ഇതൊന്നും ഉണ്ടായില്ല, ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടായില്ല ത്രോട്ടില്. ജലദോഷം ചുമ ഒക്കെ വരുന്ന സമയത്ത് മണപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കൊറോണയ്ക്കും നല്ലൊരു മരുന്നാന്ന് ഞാൻ ഒരാൾ പറഞ്ഞിട്ട് ഒരു വീഡിയോ കണ്ടു. ഒരാൾ പറഞ്ഞ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതുപോലെയൊക്കെ ചെയ്ത് നോക്കി. നല്ല എഫക്റ്റ് ഉണ്ട്. ജലദോഷമൊക്കെ വരുന്ന സമയത്ത്, മൂക്കടപ്പൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ചെയ്താൽ മതി. അയമോദകവും മറ്റേ ഗുളികയില്ല, എന്താ അതിന്റെ ഗുളികന്റെ പേര്? ഞങ്ങളുടെ ഇവിടെ വേറെന്തോ സംഭവം പറയാ, പാലക്കാടൻ ഭാഷയിൽ പറയുന്നില്ല. എന്തായാലും ഈ നമ്മൾ ഡ്രസ്സിലൊക്കെ സ്മെല്ല് വരാതിരിക്കാൻ, മറ്റേ പ്രാണികളൊക്കെ വരാതിരിക്കാൻ വേണ്ടി വെക്കുന്ന കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അതാ സാധനം ഉണ്ടോ, പാറ്റ ഗുളിക. പോ വലാലെ. കോഴികൾ മുട്ടയിട്ടു. ഒരു കോഴി മുട്ടയിട്ടാ എല്ലാ കോഴിയും കൊണ്ട് നിലവിളിക്കും. അയൽവക്കക്കാർ കിടക്ക സൂര്യമില്ല. എവിടെച്ച പോണേ? നല്ല മണമുണ്ട്. അതുപോലെ ഉണ്ടാക്കിയിട്ട് ഇടയ്ക്കൊക്കെ മണപ്പിച്ച ജലദോഷമൊക്കെ വരുന്ന സമയത്ത് മൂക്കടപ്പൊന്നും ഉണ്ടാവില്ല. മതിയാ? ഇറങ്ങ് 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 ഇറങ്ങി ഇറങ്ങിയതാവല്ലേ വാരി പിടിച്ചു. ഒരു ചക്കിലിനെ കൊണ്ട് തോറ്റു ഞാൻ. ഇല്ലടാ ദേഷ്യം വന്നിട്ടാണ്. കുഞ്ഞിന്റെ വാല് ലേശം ചിറക് വെട്ടിയതാണ്, കണ്ടോ? ഒത്തിരി വെട്ടിയിട്ടുള്ളൂ. എന്നിട്ട് പറന്നു പോയി. മുത്തേ പോരേടി പറന്നു പോണ്ടേട്ടാ. രണ്ടാളും എന്താ അത് അന്യ വീട്ടിൽ വിരുന്ന് പോയ പോലെ ഇരിക്കുന്നു. ഇത് നിന്റെ വീടല്ലേ, സംസാരിക്കേ. ഇങ്ങനെ സംസാരിക്കണ്ട. റോക്കി, റെഡ്മി നീ കൊത്തണ്ടേട്ടവനെ. നമുക്ക് മഞ്ഞ കളറാക്കി വെക്കണം. റെഡ്മിന്റെ കണ്ണ് കണ്ട. അയ്യോ, എന്താ സംഭവം? ഇതിന് ആരിനെ പിടിക്കുക? പിന്നെ റെഡ്മിയാണ് വെച്ച. ഇല്ല നല്ലതാ, ചുണ്ടരി പെണ്ണ്. അപ്പോ ചുണ്ടരി പെണ്ണ് പറഞ്ഞ കൊത്തില്ല നമ്മളെ. ചുണ്ടരി പെണ്ണാണ് അങ്ങനെ. ചുണ്ടരി പെണ്ണാണ്. ചുണ്ടരി പെണ്ണാണ്.
ബാ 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 നമുക്ക് ഊഞ്ഞാലാടാൻ പോവാ. ബാ കൊത്തിനുണ്ടത് അസത്ത് മുളക്കിനുള്ളൂ. എന്ത് കാരോന്നറിയോ? പെണ്ണേ ചുണ്ടരി പെണ്ണേ. ബാ നിന്റെ മിന്നുമ്മന്റെ അടുത്തേക്ക് വയ്ക്കാം. മിന്നുമ്മ വിളിക്ക്. മിന്നോ. ഇവൻ അവനെ പോയി അങ്ങനെ കൊത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അവന് ചില സമയം മാത്രമാണ്. പക്ഷെ ഇവൻ ആള് പുലിയാണ്. വലുതായ റെഡ്മിനും ഓട്ടിക്കും. 3 മാസം ആകുമ്പോഴേക്കും ഇത് എന്നെ കൊത്തണ്ട, എന്നെ കൊത്തണ്ടടി, വേണ്ടടി. ഇവന് പിന്നെ ഈച്ച മൂച്ചൊന്നുമില്ല. കൊത്ത് തന്നെ. ബാ നമുക്ക് പോവാ. ബാ എന്റെ മാം ബാ. വരില്ലാന്ന്. രണ്ടും കയ്യിൽ കയറില്ല പറഞ്ഞാൽ രണ്ടിന് ഞാൻ എന്ത് ചെയ്യും? റെഡ്മിന് ബാ വാട വിത്തേ. ബാ കൈ കയറുമ്മ, കൈ കയറ്. ബാ കൈ കയറ്. ബാ വാടി. ബാ കൈ കയറ്. ബാ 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 കൂട്ടിക്ക് പോവാ. ബാ കൂട്ടിക്ക് പോവാ. ബാമന്റെ മേലെ ഓ ചുണ്ടടി പിന്നാണ്. നീ അവിടെ നിന്നോട്ടടാ. നീ അയ്യോ നീ എവിടേക്കാടാ ചാടി വന്ന്? അവനിത്തിരി എടുക്കട്ടെ, നിന്നെ ഒന്നും ചെയ്യില്ലല്ലോ. കൂർത്തം കേട്ടെ അവിടുന്ന്. ബാ മകം വാടി. കടിച്ചത് പൊട്ട. ഇവന്റെ മുളക് വെച്ചു കൊടുത്തത് എന്താ നോക്കാൻ വേണ്ടി റെഡ്മി വന്നതാണ്. അപ്പൊ റോക്കി കൊത്തിയപ്പോ റെഡ്മിക്ക് ദേഷ്യം വന്നു. എന്റെ കയ്യിലും ചെറുപേറ് കൊത്തി. ഓ സാധനങ്ങള്. നിന്റെ നാക്ക് എരിയോടാ. നിന്റെ നാക്ക് പോലെയല്ല തത്തമ്മന്റെ. കണ്ടോ ഈ മുളക് ഞാൻ റോക്കിക്ക് വെച്ചു കൊടുത്താണ്. നിനക്ക് വേണോ? ഞാൻ വേറെ തരാ. എന്ത് ദേഷ്യം വരുന്നേ? ഓ എന്നാ കടിച്ച് തിന്ന്. റെഡ്മിക്ക് കിട്ടും എന്റെ കയ്യിന്ന്. റോക്കി എന്തുമാ? എന്താടാ നിനക്ക് വേണ്ട? കടിക്ക്. ആ മുളക് തിന്നോട്ടാ. ഓ അങ്ങനെ ഒരു സാധനം തിന്നൂല്ല. എല്ലാവരും പോയി തലയിടും വേണം. ബാ എന്റെ മകൻ തരാട്ടാ. അമ്മ എടുത്തിട്ട് വരാട്ടാ. നിന്റെ തല്ലാവിൻ്റെ അടുത്തേക്ക് പോകണ്ടാ പറഞ്ഞേ. എന്നാ ഇവൻ 2 മുളക് കടിച്ചോ. സ്റ്റോപ്പ്. കുഞ്ഞാവ് കഴിച്ചോ. ബാ എന്റെ മാ. ആ ചെക്കൻ കുട്ടിയല്ലേ, വിവരൂല്ല. ബാ എന്റെ മകൻ വാടി. നോക്ക് സൗണ്ട് ഉണ്ടാക്കും. നോക്ക്. ബാ ദേഷ്യം വന്നിട്ട് കണ്ണൊക്കെ അങ്ങോട്ട് ഇതാക്കിയിട്ട്. ഇല്ല ഇങ്ങോട്ട് വാ. നീ ഇങ്ങോട്ട് പോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ടോ എന്നാ കൊണ്ടുപോ. അവൻ തിന്നൂല്ല, അവൻ കൊടുക്കൂല. ഇന്നുമാ കഴിച്ചു. അവൻ കഴിക്കില്ല. ഈ ദരിദ്രം പിടിച്ചതിനെ കൊണ്ട് തോറ്റു ഞാൻ. ഇത് ആക്രാന്തി. ഏതോ തിന്നൂല, എല്ലാം കൊണ്ട് തലയിടും വേണം.